Hello, welcome to Learnino. Zoology locomotion and movement ബന്ധപ്പെട്ടിട്ടുള്ള theory section നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഇനിയിപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള multiple choice questions കുറച്ച് നോക്കാം. First question, which of these is not a function of the skeletal system? Skeletal systemത്തിന്റെ function അല്ലാത്തത് ഇതിൽ ഏതാണ്? Mineral storage, protection of organs, movement, metabolism. ഏതാണ്? Option D, metabolism ആണ്. Skeletal system എന്ന് പറയുന്നത് ബോൺസും കാർട്ടിലേജസും ചേർന്നിട്ടുള്ളതാണ്. ബോൺസ് എന്ന് പറഞ്ഞാൽ എല്ലുകളും കാർട്ടിലേജസ് എന്ന് പറയുമ്പോൾ തരുണാസ്ഥികൾ. അതായത് നമ്മൾക്ക് ഇങ്ങനെ വളയ്ക്കാനും തിരിക്കാനും ഒക്കെ പറ്റുന്ന അസ്ഥികൾ. ബോൺ പറയുമ്പോൾ ഭയങ്കര സ്റ്റിഫ് ആയിട്ടുണ്ടാവും അല്ലെ? വട്ടി പോലെയുള്ള സാധനമാണ് ബോൺസ്. കാർട്ടിലേജസ് എന്ന് പറയുമ്പോൾ നമ്മൾ മൂക്കിന്റെ അവിടെയുള്ള അസ്ഥികൾ, ചെവി അല്ലെ, പിന്നെ നമ്മുടെ ചെവി നമ്മൾ തൊടുന്ന സമയത്ത് അത് വളയ്ക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പൊ അതുപോലെയുള്ള അസ്ഥികളാണ് ഈ പറയുന്ന കാർട്ടിലേജസ് എന്ന് പറയുന്നത്. അത് ഫ്ലെക്സിബിൾ ആയിരിക്കും, അത്ര തന്നെ. ഓക്കെ, അപ്പൊ skeletal system എന്ന് പറയുന്നത് ബോൺസും കാർട്ടിലേജസും ചേർന്നിട്ടുള്ളതാണ്. skeletal systemത്തിന് ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫങ്ഷൻസ് ഉണ്ട്. എന്തൊക്കെയാച്ചാ which include storage of minerals. minerals അത് സ്റ്റോർ ചെയ്യാറുണ്ട്. വൈറ്റൽ ഓർഗൻസിനെ, ഇന്റേണൽ ആയിട്ടുള്ള ഓർഗൻസിനെ ഒക്കെ പ്രൊട്ടക്ട് ചെയ്യാറുണ്ട്. നമുക്കറിയാലോ, ലങ്സിനെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുന്നതാണ് വാരിയൽ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ അങ്ങനെ വൈറ്റൽ ആയിട്ടുള്ള ഓർഗൻസിനൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നതും, അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടെന്ന് ഒരു എക്സ്റ്റേണൽ ഷോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഇന്റേണൽ ഓർഗൻസിനെയൊക്കെ ബാധിക്കും. ഈ ഒരു പ്രൊട്ടക്ഷൻ ഉള്ളത് കൊണ്ടാണ് നമ്മൾക്കത് വലിയ ബാധിക്കാത്തത്. അപ്പോൾ ഇന്റേണൽ ഓർഗൻസിനെ അഥവാ വൈറ്റൽ ഓർഗൻസിനെ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഓർഗൻസിനെ പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യും, അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും, അതുപോലെ തന്നെ മൂവ്മെന്റിനൊക്കെ സഹായിക്കുന്നത് ഈ പറയുന്ന സ്കെലറ്റൽ സിസ്റ്റം ആണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, വിച്ച് ഓഫ് ദീസ് ആർ ദ പോയിന്റ് ഓഫ് കോണ്ടാക്ട് ബിറ്റ്വീൻ ബോൺസ് ആൻഡ് കാർട്ടിലേജ്? ബോൺസും കാർട്ടിലേജും തമ്മിലുള്ള ആ ഒരു കോണ്ടാക്ടിനെ പറയുന്ന പേരെന്താണ്? ടെൻഡൻസ്, ബി ലിഗമെന്റ്സ്, സി ജോയിന്റ്സ്, ഡി ഫാസിയ. ഏതാണ്? ജോയിന്റ്സ് ആർ ഓപ്ഷൻ സി, ജോയിന്റ്സ് ആണ്. ജോയിന്റ്സ് ആർ ഫൗണ്ട് ബിറ്റ്വീൻ ബോൺസ് ആൻഡ് ബിറ്റ്വീൻ ബോൺസ് ആൻഡ് കാർട്ടിലേജ്. ഇപ്പൊ രണ്ട് ബോൺസിന്റെ ഇടയിലും ജോയിന്റ്സ് കാണാറുണ്ട്. ഒരു ബോണും ഒരു കാർട്ടിലേജിന്റെ ഇടയിലും എന്ത് കാണാറുണ്ട്? ജോയിന്റ്സ് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ദേ ആർ ദ പോയിന്റ്സ് ഓഫ് കോണ്ടാക്ട് ബോൺസ് ആൻഡ് കാർട്ടിലേജ്. ലിഗമെന്റ്സ് അറ്റാച്ച് ബോൺ ടു ബോൺ. ബോണിന്ന് ബോണിലേക്ക് വരുന്ന അറ്റാച്ച്മെന്റ് നമ്മൾ എന്താ പറയാ? അത് ലിഗമെന്റ്സ് എന്നാണ് പറയാ. വൈൽ ടെൻഡൻസ് എന്ത് ചെയ്യും? ബോണും മസിലും ആയിട്ട് അറ്റാച്ച് ചെയ്യുന്നതാണ് ടെൻഡൻസ്. അപ്പോൾ ഇത് തന്നെ 2-3 പോയിന്റുകൾ നമ്മൾ പറഞ്ഞു അല്ലെ? കാർട്ടിലേജസ് എന്ന് പറയുന്നത് ബോണുകൾക്കിടയിലുള്ള ജോയിന്റ്സ് എന്ന് പറയുന്നത് ബോണുകൾക്ക് ഇടയിലുള്ള കോണ്ടാക്ട് ആണ്. അതുപോലെ തന്നെ ബോണിനും കാർട്ടിലേജിനും ഇടയിലുള്ള കോണ്ടാക്റ്റും എന്താണ്? ജോയിന്റ്സ് ആണ്. പക്ഷേ ലിഗമെന്റ്സ് എന്ന് പറയുന്നത് ബോണിനെ ബോണുമായിട്ട് കണക്ട് ചെയ്യുന്നതും ടെൻഡൻസ് എന്ന് പറയുന്നത് ബോൺ ടു മസിലിനെ അറ്റാച്ച് ചെയ്യുന്നതുമാണെന്നുള്ളതാണ്. അപ്പൊ ആ വേർഡ്സ് ഒക്കെ പഠിക്കുക: ടെൻഡൻസ്, ലിഗമെന്റ്സ്, ജോയിന്റ്സ്. ഓക്കെ. തേർഡ് ക്വസ്റ്റ്യൻ, വാട്ട് ഡു ജോയിന്റ്സ് ആക്ട് ആസ് ഡ്യൂറിങ് മൂവ്മെന്റ്? ഈ മൂവ്മെന്റിന്റെ സമയത്ത് എന്താണ് ജോയിന്റ്സ് ചെയ്യുന്നത്? എഫേർട്ട് ആയിട്ടാണോ നിൽക്കുക, അതോ ലിവർ ആയിട്ടാണോ നിൽക്കുക, അതോ ഫൾക്രം ആയിട്ടാണോ നിൽക്കുക, അതോ ലോഡ് ആയിട്ടാണോ നിൽക്കുക? ഓപ്ഷൻ സി, ഫൾക്രം ആയിട്ടാണ് നിൽക്കുക. മൂവ്മെന്റ് എന്ന് പറയുന്നത് ജനറലി ഇനീഷ്യലി ബൈ മസിൽസ് അല്ലെ? മൂവ്മെന്റ്സ് നമ്മൾ മസിൽ കൺട്രാക്ഷൻ ഒക്കെ പഠിച്ചതല്ലേ അല്ലെ? അപ്പൊ ഈ മൂവ്മെന്റ് പോസിബിൾ ആക്കുന്നത് ആരാ? അത് മസിൽസ് ആണ്. മസിൽസ് റിസീവ് ആൻഡ് ഇമ്പൾസ് ഫ്രം നെർവസ് സിസ്റ്റം ആൻഡ് കോൺട്രാക്ട്. മസിൽസ് എന്ത് ചെയ്യും? CNS അഥവാ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൽ നിന്ന് കിട്ടുന്ന ഇമ്പൾസ് എവിടേക്ക് എത്താം? സിനാപ്സിലേക്ക് എത്താം അല്ലെ? മോട്ടോർ ന്യൂറോണിന്റെ അവിടേക്ക് എന്നല്ലേ നമ്മൾ പറഞ്ഞത് അല്ലെ? അതായത് നെർവും മസിലും കൂടിയുള്ള ആ ജംഗ്ഷനിലേക്ക് ഒരു ഇമ്പൾസ് വരുന്ന സമയത്താണ് സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൽ നിന്ന് കിട്ടുന്ന ആ ഇമ്പൾസിൽ നിന്നാണ് മസിൽ കോൺട്രാക്ട് ചെയ്യാനുള്ള ആ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത്. അങ്ങനെയാണ് മസിൽസ് കോൺട്രാക്ട് ചെയ്യുക. ദിസ് ഫോഴ്സ് ജനറേറ്റഡ് carries out movement through joints. അപ്പൊ ഇങ്ങനെ ജനറേറ്റ് ചെയ്യുന്ന ഫോഴ്സ് ജോയിന്റ്സിൽ കൂടെ മൂവ്മെന്റ്സ് പോസിബിൾ ആക്കും. അതുകൊണ്ട് തന്നെ അത് ആക്ട്സ് ആസ് ഫൾക്രം എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. നമ്മൾ ഫിസിക്സിൽ പഠിച്ചിട്ടുണ്ട് എന്താ ഫൾക്രം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ഫൾക്രം ഉണ്ടാവും. ഇതിൽ നമ്മളൊരു റോഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ എവിടെയാണോ നമ്മൾ ലോഡ് കൊടുക്കുന്നത് ഈ പോയിന്റും അതുപോലെ നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്യുന്നതാണ് എഫേർട്ട് എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു കുട്ടി ഇവിടെ നിന്നിട്ട് ഇത് തള്ളുകയാണെന്നുണ്ടെങ്കിൽ അല്ലെ, ഈ ഫൾക്രം എന്തിനാ യൂസ് ചെയ്യുക? നമ്മുടെ എഫേർട്ട് കുറച്ചുകൂടെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഫൾക്രം യൂസ് ചെയ്യുക. ഈ ഒരു പോർഷൻ ആണ് ഫൾക്രം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ നമ്മൾ ഇവിടെ കൊടുക്കുന്ന എഫേർട്ടിനനുസരിച്ച് ഈ ലോഡിന്റെ എത്രത്തോളം വലിയ ലോഡാണ് അപ്പൊ അതിനനുസരിച്ചുള്ള പ്രഷർ ഇവിടെ കൊടുക്കണം. അതിന് നമ്മൾ പറയുന്ന പേരാണ് എഫേർട്ട്. അപ്പൊ എഫേർട്ടിനനുസരിച്ച് നമ്മൾക്ക് ഈ ലോഡ് മൂവ് ചെയ്യും. ഈ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ എളുപ്പം. നമ്മളിപ്പോൾ നോർമലി അത് മൂവ് ചെയ്യാന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് വലിയ നല്ല ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഫൾക്രം ഉണ്ടെങ്കിൽ നമുക്ക് അത് മൂവ് ചെയ്യാൻ അത്ര വലിയ പാടുണ്ടാവില്ല. അപ്പൊ അതിനാണ് ഫൾക്രം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് എഫേർട്ട്, ലിവർ, ലോഡ്, ഫൾക്രം. ഈ 4 എന്താന്നുള്ളത് ജസ്റ്റ് പറഞ്ഞാണ്. അപ്പോൾ ഈ ഫൾക്രമായിട്ട് ആക്ട് ചെയ്യുന്ന ആരാണ്? ഈ പറയുന്ന ജോയിന്റ് ആണ്.
Which of these is not a classification of joints? താഴെ തന്നിരിക്കുന്നതിൽ ജോയിന്റ്സ് അല്ലാത്തത് ഏതാണ്? കണക്റ്റീവ്, ഫൈബ്രസ്, കാർട്ടിലേജിനസ്, സൈനോവിയൽ. ഏതാണ്? കണക്റ്റീവ് ആണ്. The points of connection of bones to each other and to cartilages are called joints. നമ്മൾ പറഞ്ഞല്ലോ ബോൺ ടു ബോൺ കണക്ഷൻ അത് അല്ലെങ്കിൽ ബോൺ ടു കാർട്ടിലേജ് കണക്ഷൻ ആണ് ആര്? ജോയിന്റ്സ് എന്ന് പറയുന്നത്. They are of 3 types. 3 തരത്തിലുള്ള ജോയിന്റ്സ് ഉണ്ട്. ഫൈബ്രസ് ജോയിന്റ്സ്, കാർട്ടിലേജിനസ് ജോയിന്റ്സ്, സൈനോവിയൽ ജോയിന്റ്സ്. കണക്റ്റീവ് എന്ന് പറയുന്നത് ഒരു ടിഷ്യൂ ആണ്, കണക്റ്റീവ് ടിഷ്യൂ ആണ്, അത് ജോയിന്റ്സിൽ വരില്ല. അപ്പൊ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, കണക്റ്റീവ്. അടുത്ത ക്വസ്റ്റ്യൻ, വിച്ച് ഓഫ് ദീസ് ജോയിന്റ്സ് ഡു നോട്ട് ഷോ എനി മൂവ്മെന്റ്? തന്നിരിക്കുന്നതിൽ മൂവ്മെന്റ് പോസിബിൾ അല്ലാത്തത് ഏതിലാണ്? ഫൈബ്രസ് ജോയിന്റ് ആണോ, സൈനോവിയൽ ജോയിന്റ് ആണോ, പിവോട്ട് ജോയിന്റ് ആണോ, കാർട്ടിലേജിനസ് ജോയിന്റ് ആണോ? സൈനോവിയൽ ജോയിന്റിലാണ് മൂവ്മെന്റ് കാണാത്തത്. ജോയിന്റ്സ് ഇപ്പൊ പറഞ്ഞ കാര്യം തന്നെ പറയണം, 3 തരത്തിലുണ്ട്, ഫൈബ്രസ്, കാർട്ടിലേജിനസ്, സൈനോവിയൽ. ഫൈബ്രസ് ജോയിന്റ്സ് ഡു നോട്ട് ഷോ എനി മൂവ്മെന്റ്, കാരണം ഡ്യൂ ടു ദി പ്രസൻസ് ഓഫ് ഡെൻസ് ഫൈബ്രസ് കണക്റ്റീവ് ടിഷ്യൂസ്. അവിടെ ഡെൻസ് ഫൈബ്രസ് കണക്റ്റീവ് ടിഷ്യൂസ് കാണപ്പെടുന്നത് കൊണ്ട് തന്നെ അത് അത്രയ്ക്കും മൂവ്മെന്റ് പോസിബിൾ അല്ല സൈനോവിയൽ ജോയിന്റ്സിൽ. 6th question, what type of joint is present between adjacent vertebrae? നമുക്കറിയാം vertebral column അല്ലേ, നമ്മുടെ നട്ടിലുള്ള ഭാഗം. അപ്പൊ ആ നട്ടിലുള്ളവിടെ adjacent vertebrae ഇടയിൽ കാണുന്ന ജോയിന്റ് അല്ലേ. നമുക്കറിയാം വെർട്ടിബ്രേറ്റ്സും വളയും ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുനിയാനും നിവരാനൊക്കെ സാധിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന adjacent vertebrae ഇടയിലും ഈ പറയുന്ന ജോയിന്റ്സ് ഉണ്ട്. അതുകൊണ്ടാണല്ലോ അവിടെ നമുക്ക് ഇളകാൻ പറ്റുന്നത്. അത് സ്റ്റിഫായി വെടുപോലെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും മൂവ്മെന്റ് പോസിബിൾ അല്ല അല്ലെ. അപ്പൊ അവിടെ കാണുന്ന ജോയിന്റ് ഏതാണ്? പിവോട്ട് ജോയിന്റ്, ഫൈബ്രസ് ജോയിന്റ്, കാർട്ടിലേജിനസ് ജോയിന്റ്, ഗ്ലൈഡിംഗ് ജോയിന്റ്. ഏതാണ്? കാർട്ടിലേജിനസ് ജോയിന്റ് ആണ് അവിടെ കാണുന്നത്. Cartilaginous joint is present between adjacent vertebrae. These joints are characterized by the presence of cartilage. ഇത് അവിടെ cartilage ഉള്ളത് കൊണ്ടാണ്. പിന്നെ നമ്മൾക്കറിയാം അടുപ്പിച്ച് ചെറിയ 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 ഇങ്ങനെയാണല്ലോ നമ്മുടെ vertebrae. അപ്പൊ ഇതിനിടയിൽ നമുക്കൊരു സ്മൂത്ത് ആയിട്ട് ഈ ഒരു കാർട്ടിലേജും കൂടെ ഉള്ളത് കൊണ്ടാണ് അത് പെട്ടെന്ന് തേയ്മാനം സംഭവിക്കാത്തത് കേട്ടോ. പിന്നെ cartilaginous joints permit limited movement of body part. അപ്പൊ ഇത് ഈ cartilaginous joint വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള മൂവ്മെന്റ് മാത്രമേ പോസിബിൾ ആക്കുന്നുള്ളൂ. അപ്പൊ ഇവിടെ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. അഡ്ജസന്റ് വെർട്ടിബ്രേന് ഇടയിൽ കാണുന്ന ജോയിന്റ് കാർട്ടിലേജിനസ് ജോയിന്റ്. അടുത്ത ക്വസ്റ്റ്യൻ, വിച്ച് ഓഫ് ദീസ് ഈസ് ആൻ എക്സാമ്പിൾ ഓഫ് സാഡിൽ ജോയിന്റ്? സാഡിൽ ജോയിന്റ് എക്സാമ്പിൾ ഏതാ? ബിറ്റ്വീൻ ദ കാർപ്പൽസ്, നീ ജോയിന്റ്, ബിറ്റ്വീൻ കാർപ്പൽ ആൻഡ് മെറ്റാകാർപ്പൽ ഓഫ് തംബ്, ബിറ്റ്വീൻ അറ്റ്ലസ് ആൻഡ് ആക്സിസ്. ഓപ്ഷൻ സി, ബിറ്റ്വീൻ കാർപ്പൽ ആൻഡ് മെറ്റാകാർപ്പൽ ഓഫ് തംബ്. കാർപ്പൽ മെറ്റാകാർപ്പൽ എന്ന് പറയുന്ന സമയത്ത് നമ്മളുടെ കൈ ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കയ്യിൽ നമ്മൾ റിസ്റ്റിന്റെ പോർഷൻ ഉണ്ടല്ലോ, ആ റിസ്റ്റിന്റെ അവിടെ കുറച്ച് എല്ലുകളുണ്ട്, കുറച്ച് കുട്ടി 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 എല്ലുകളുണ്ട്. ഇതിനെ പറയുന്ന പേരാണ് കാർപ്പൽ. ഇതുമായി കണക്ട് ചെയ്തിട്ട്, അതായത് നമ്മുടെ വിരലുകൾക്ക് തൊട്ട് മുമ്പ് ഒരു പോർഷൻ ഉണ്ട്, കുറച്ച് ഇങ്ങനെ ഒരു പോർഷൻ നമ്മുടെ വിരൽ വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് കയ്യിലൊരു പോർഷൻ, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് വിരലുണ്ടാവുക. നമുക്ക് വിരലിൽ കാണുന്ന എല്ലുകളല്ല, അതിന് തൊട്ട് മുമ്പായിട്ട് ഈ വിരലിന് മുമ്പായിട്ടുള്ള ഒരു പോർഷൻ ആണ് എന്ത്? ഈ പറയുന്ന മെറ്റാകാർപ്പൽസ്. ഓക്കെ, മനസ്സിലായില്ല? നമ്മളിപ്പോ കൈ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റിസ്റ്റിന്റെ ഒരു പോർഷൻ ഉണ്ട്, ആ റിസ്റ്റിൽ കാണുന്ന എല്ലുകളാണ് കാർപ്പൽസ്. അതിന് കണക്ട് ചെയ്ത് തൊട്ട് മുകളിൽ കാണുന്ന എല്ലുകളാണ് എന്ത്? മെറ്റാകാർപ്പൽസ് എന്ന് പറയുന്നത്. മറ്റേ നമ്മുടെ വിരലുകളുടെ എല്ലുകൾ എന്ന് പറയുന്നത് ഫലഞ്ചസ് ആണല്ലോ, അതിന്റെ പേര് എന്താണ്? ഇത്ര വിരലുകളുള്ള എല്ലുകൾ നമ്മൾ ഫലഞ്ചസ് എന്നാ പറയാ. ഓക്കെ, അപ്പൊ സാഡിൽ ജോയിന്റ് എന്ന് പറയുന്നത് ഈ കാർപ്പലിന്റെയും മെറ്റാകാർപ്പൽ, നമ്മുടെ തമ്പിന്റെ സെക്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കയ്യില് ഇതങ്ങനെ റിസ്റ്റ് ഉണ്ട്, റിസ്റ്റിന്റെ അവിടെ ഒരു എല്ലുണ്ട്, ഈ എല്ലില് നമ്മളുടെ ഒരു മെറ്റാകാർപ്പൽ ഇങ്ങനെ പോകുന്നുണ്ട്, തമ്പിന്റെ അവിടേക്ക് ഒരു മെറ്റാകാർപ്പൽ പോകുന്നുണ്ട് അല്ലെ. ആ പറയുന്ന മെറ്റാകാർപ്പലും കാർപ്പലും, തമ്പിന് അവിടേക്കുള്ള മെറ്റാകാർപ്പലും കാർപ്പലിനും ഇടയിൽ കാണുന്ന ജോയിന്റ് ആണ് എന്ത്? സാഡിൽ ജോയിന്റ് എന്ന് പറയുന്നത്. അത് സൈനോവിയൽ ജോയിന്റിന്റെ ഒരു ക്ലാസിഫിക്കേഷൻ ആണ്. Among the two bones involved in the formation of such a joint, one is shaped like a saddle of horse. അതിലൊന്ന് ഹോസിന്റെ സാഡിൽ പോലുള്ള ഉണ്ട്, അതിന്റെ പേര് വന്നത് സാഡിൽ ജോയിന്റ് എന്ന് പേര് വന്നത്. നമ്മൾ കുതിരയുടെ പുറത്തൊക്കെ ഇരിക്കാൻ ഒരു കുഞ്ഞു ഇരിപ്പിടം കണ്ടിട്ടില്ലേ? ഇങ്ങനെ അത് കുതിരയുടെ മുതുകാണെങ്കിൽ അതിന്റെ പുറത്ത് നമ്മളൊരു സാഡിൽ വെക്കും, അതാണ് ജീനി എന്നൊക്കെ പറയും. അപ്പൊ അതുപോലെ ഷേപ്പ് ഉള്ളതുകൊണ്ടാണ് ഈ ജോയിന്റിന് എന്ത് പേര് വിളിക്കുന്നത്? സാഡിൽ ജോയിന്റ് എന്ന് പേര് വിളിക്കുന്നത്. 8th question, which of these bones are not a part of axial skeletal system? Axial skeletal systemത്തിലെ ബോൺ അല്ലാത്തത് ഏതാണ്? 2 ടൈപ്പ് ഓഫ് സ്കെൽറ്റൽ സിസ്റ്റം ഉണ്ട് അല്ലെ, ആക്സൽ സ്കെൽറ്റൽ സിസ്റ്റം, അപ്പെൻഡിക്കുലർ സ്കെൽറ്റൽ സിസ്റ്റം. ആക്സൽ പറയുമ്പോൾ പ്രധാനപ്പെട്ട ആളാണ്, സ്കള്ള് മുതൽ അവിടെ അങ്ങോട്ട് ഈ വെർട്ടിബ്രയൊക്കെ വരുന്ന പോർഷൻ ആണ് ആക്സൽ. ഇതിനോട് ബാക്കിയുള്ള അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന ബോണുകളാണ്, അവരെയൊക്കെ എന്തിലാ പെടുത്തുക? നമ്മൾ
അത് അപ്പെൻഡിക്കുലർ സ്കെൽറ്റൽ സിസ്റ്റത്തിലാണ് പെടുത്തുക. അപ്പോൾ ഇതിൽ ആക്സിൽ പെടാത്തത് ആരാ? ക്ലാവിക്കിൾ ആണ്. Clavicle. The bones of the skeletal system are divided into two: axial skeleton and appendicular skeleton. Skull, sternum, vertebral column and ribs. ഇതെല്ലാം ചേർന്നതാണ് എന്തെന്ന് പറയുന്നത്? ആക്സിയൽ സ്കെൽട്ടൻ. അപ്പൊ പിന്നെ അതിലല്ലാത്തത് പിന്നെ ഏതാ നോക്കിയാൽ മതി. അപ്പൊ ഒന്ന് പഠിച്ചാൽ മതി. അപ്പൊ ഈ ടേംസ് അല്ലാണ്ട് വേറെ എന്ത് കണ്ടോ അതൊക്കെ എന്തായിരിക്കും? അതൊക്കെ അപ്പെൻഡിക്കുലർ സ്കെൽറ്റൽ സിസ്റ്റത്തിലുള്ള ഭാഗമായിരിക്കും. ഈ ക്ലാവിക്കിൾ എന്ന് പറയുന്നത് നമ്മളുടെ ഇവിടെ റിബ്സ് നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇതിന് തൊട്ട് മുകളിലായിട്ട് നമ്മുടെ കോളർ ബോൺ എന്ന് പറയില്ല, ഇത് ഇങ്ങനെ ഒരു പോർഷൻ ഉണ്ടാവും. അതായത് നമ്മുടെ ഇവിടെ നമ്മുടെ കൈയാണെന്നുണ്ടെങ്കിൽ ഈ കൈനെ അറ്റാച്ച് ചെയ്തിട്ട് മുകളിലൊരു പോർഷൻ ഉണ്ടാവും. ഈ റിബുകൾ അല്ലാണ്ട് അതിന്റെ മുകളിൽ കൂടെ ഒരു ചെറിയ എല്ല് പോകുന്നുണ്ട്. അതിനെ പറയുന്ന പേരാണ് കോളർ ബോൺ. നമുക്ക് ഇങ്ങനെ തൊടുന്ന സമയത്ത് അതിങ്ങനെ അറിയാം, നമുക്ക് തൊടുമ്പോൾ തന്നെ അത് മനസ്സിലാവും എന്താണെന്നുള്ളത്. ഓക്കെ, കോളർ ബോൺ എന്ന് പറയും. നമുക്ക് കാണാൻ സാധിക്കും, മെലിഞ്ഞ ആളുകളൊക്കെ പെട്ടെന്ന് കാണുന്ന സാധനം. അപ്പൊ അതാണ് ക്ലാവിക്കിൾ എന്ന് പറയുന്നത്. അപ്പൊ അത് ആക്സിയൽ സ്കെൽറ്റത്തിലല്ല, അതേ ഇതിലാണ് അപ്പെൻഡിക്കുലർ സ്കെൽറ്റത്തിൽ കാണുന്നതാണ് ക്ലാവിക്കിൾ. 9th question, which of these is an autoimmune disorder? Autoimmune disorder ആയിട്ടുള്ളത് ഏതാണ്? നമ്മൾ ഡിസോർഡേഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ആർത്രൈറ്റിസ്, ഓസ്റ്റിയോപോറോസിസ്, ഗൗട്ട്, മയസ്തീനിയ ഗ്രാവിസ്. ഏതാണ്? മയസ്തീനിയ ഗ്രാവിസ് ആണ് ഓട്ടോഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയുന്നത്. യൂറിക് ആസിഡിന്റെ പ്രസൻസ് ആണ് ഗൗട്ട് എന്ന് പറയുന്നതൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ? അതിന്റെ കോഡൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ മയസ്തീനിയ ഗ്രാവിസ് എന്ന് പറയുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ് വിച്ച് അഫക്ട്സ് ന്യൂറോ മസ്കുലർ ജംഗ്ഷൻസ്. കാരണം ഇമ്പൾസ് വന്ന് ചേരുന്നത് ന്യൂറോ മസ്കുലർ ജംഗ്ഷനിൽ. അവിടെ എത്തിയാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. പക്ഷേ അവിടേക്ക് പ്രശ്നം വന്നാൽ എന്ത് സംഭവിക്കും? അത് സ്കെൽറ്റൽ മസിൽസിനെ വീക്ക് ചെയ്യാനൊക്കെ കാരണമാവും. ദ ഓൺസെറ്റ് ഓഫ് മയസ്തീനിയ ഗ്രാവിസ് ക്യാൻ ബി സഡൻ. ഈ മയസ്തീനിയ ഗ്രാവിസ് എന്ന ആ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് പെട്ടെന്ന് സംഭവിക്കുന്നതാണ്. അപ്പൊ അതിന്റെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്നായിരിക്കും ഉണ്ടാവുക. അപ്പൊ അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണെന്നുള്ളതൊന്ന് മനസ്സിലാക്കി വെക്കുക. 10ാമത്തെ ചോദ്യം, വിച്ച് ഓഫ് ദീസ് ഡിസോർഡേഴ്സ് അഫക്ട് ദ ന്യൂറോമസ്കുലർ ജംഗ്ഷൻ? ഇപ്പൊ പറഞ്ഞല്ലേ ഉള്ളൂ, ന്യൂറോമസ്കുലർ ജംഗ്ഷനെ അഫക്ട് ചെയ്യുന്ന ഡിസോർഡർ മയസ്തീനിയ ഗ്രാവിസ് ആണ്. അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ്. ന്യൂറോമസ്കുലർ ജംഗ്ഷനെ അത് അഫക്ട് ചെയ്യുന്നു. അത് സ്കെൽറ്റൽ മസിൽസിന്റെ വീക്ക്നെസ്സിന് കാരണമാവുന്നുണ്ട്. 11ാമത്തെ ചോദ്യം, which of these statements is false regarding myasthenia gravis? myasthenia gravis ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഫാൾസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണ്? ഇറ്റ് അഫക്ട്സ് ന്യൂറോമസ്കുലർ ജംഗ്ഷൻ, പറഞ്ഞല്ലോ, ശരിയാണ്. ഇറ്റ് റിസൾട്ട്സ് ഇൻ ഫാറ്റിക്, ശരിയാണ്. ഇറ്റ് ലീഡ്സ് ടു പാരാലിസിസ് ഓഫ് സ്കെൽറ്റൽ മസിൽസ്, അതും ശരിയാണ്. ഇതൊരു ജനറ്റിക് ഡിസീസ് അല്ല. ഓക്കെ, അപ്പൊ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. myasthenia gravis is not a genetic disease. Rather, it is autoimmune disorder which affects neuromuscular junctions. It leads to fatigue, muscle weakness and paralysis of skeletal muscles. ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ജനറ്റിക് ഡിസീസ് അല്ല, ഓട്ടോഇമ്യൂൺ ഡിസോർഡർ ആണ്. അത് ന്യൂറോമസ്കുലർ ജംഗ്ഷനെയാണ് പ്രധാനമായിട്ട് അഫക്ട് ചെയ്യുന്നത്. അത് ഫാറ്റിക് ഉണ്ടാവാൻ കാരണമാവുന്നു, മസിൽസിന്റെ വീക്ക്നെസ്സിന് കാരണമാവുന്നു, സ്കെൽറ്റൽ മസിൽസിന്റെ പാരാലിസിസിനും കാരണമാവുന്നത് ഈ മയസ്തീനിയ ഗ്രാവിസ് എന്നുള്ള കണ്ടീഷൻ ആണ്. 12th question, which of these disorders is caused due to low concentration of calcium ions? calcium ionsന്റെ കോൺസെൻട്രേഷൻ കുറവ് കാരണം ഉണ്ടാവുന്ന ഡിസോർഡർ ഏതാണ്? മസ്കുലർ ഡിസ്ട്രോഫി, ഗൗട്ട്, ടെറ്റനി, ഓസ്റ്റിയോപോറോസിസ്. ഓപ്ഷൻ സി ടെറ്റനിയാണ്. Muscular dystrophy, gout, tetany and osteoporosis are the disorders of muscular system and skeletal system. Out of these, tetany is caused due to low concentration of calcium ions. ഈ muscular dystrophy, gout, tetany, osteoporosis ഒക്കെ എന്തായി ബന്ധപ്പെട്ടിട്ടുള്ളതാ? മസ്കുലർ സിസ്റ്റവും അതുപോലെ സ്കെൽറ്റൽ സിസ്റ്റവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇതിൽ ഒരു പോയിന്റ് എക്സ്ട്രാ പറഞ്ഞിട്ടുള്ളത്. 13th question, which disease increases the chance of fractures? ഏത് ഡിസീസ് വന്നാലാണ് ഫ്രാക്ചേഴ്സ് കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുള്ളത്? ടെറ്റനി ആണോ, ഗൗട്ട് ആണോ, ഓസ്റ്റിയോപോറോസിസ് ആണോ, ക്രോൺസ് ഡിസീസ് ആണോ? ഓസ്റ്റിയോപോറോസിസ് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ല, ഓസ്റ്റിയോ പറഞ്ഞാൽ എല്ലുമായി ബന്ധപ്പെട്ടുള്ളത്, പോറോസിസ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഓട്ടകൾ വീഴാണ്. അപ്പൊ എല്ലുകളിൽ ഓട്ടകൾ വീഴാൻ പറഞ്ഞാൽ എല്ലങ്ങ് ദ്രവിച്ചു പോകാന്ന് വിചാരിക്കുക. അങ്ങനെയാണോ സമയത്ത് അവിടെ ഏറ്റവും കൂടുതൽ ഫ്രാക്ചേഴ്സ് വരാൻ ചാൻസ് ഏതാ? ഓസ്റ്റിയോപോറോസിസ് തന്നെയാണ്. Osteoporosis leads to reduction in bone mass and increases the chance of patient getting fractures. അവിടെ ബോൺ മാസ് കുറയുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ഫ്രാക്ചർ വരാനുള്ള ചാൻസ് ഉണ്ട്. അതൊരു ഏജ് റിലേറ്റഡ് സ്കെലിറ്റൽ ഡിസോർഡർ ആണ്. കുറെ വർഷങ്ങൾ കഴിയുന്ന സമയത്ത് ഓസ്റ്റിയോപോറോസിസ് പ്രായമായിട്ടുള്ളവർക്ക് വരാറുണ്ട്. ക്രോൺസ് ഡിസീസ് എന്ന് പറഞ്ഞൊരു ഡൈജസ്റ്റീവ് ആയിട്ടുള്ള ഡിസോർഡർ ആണ്. ബാക്കിയുള്ളതൊക്കെ നമുക്കറിയാം, ക്രോൺസ് ഡിസീസ് അതിൽ നമുക്ക് അറിയാത്തത്. അപ്പൊ അതെന്താണ്? ഒരു ഡൈജസ്റ്റീവ് ഡിസോർഡർ ആണ് ക്രോൺസ് ഡിസീസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ആൻസർ ഓസ്റ്റിയോപോറോസിസ്.
14th question. Which disease is characterized by the accumulation of uric acid crystals in the joints? നമ്മളത് കോഡ് വെച്ച് പറഞ്ഞതാണല്ലോ അല്ലേ? ഓപ്ഷൻ എ myasthenia gravis, ഓപ്ഷൻ ബി gout, ഓപ്ഷൻ സി muscular dystrophy, ഓപ്ഷൻ ഡി tetany. ഗൗട്ടിൽ യു ഉണ്ട്, accumulation of uric acid യു ഉണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി. Gout is the disorder of the muscular system and the skeletal system. Muscular systemത്തിന്റെയും skeletal systemത്തിന്റെയും ഒരു disorder ആണ് gout എന്ന് പറയുന്നത്. It leads to the inflammation of joints due to crystallization and deposition of uric acid crystals. ഇത് എന്ത് കാരണം ഉണ്ടാവുക? It leads to the inflammation of joints. ഇങ്ങനെ gout ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ jointsൽ inflammations ഉണ്ടാവും due to crystallization and deposition of uric acid. Uric acidന്റെ crystallization and deposition കാരണമാണ് ഈ പറയുന്ന inflammations ഉണ്ടാവുന്നത്. ഇത് arthritis ഫോം ചെയ്യാൻ കാരണമാകുന്നു. ഓപ്ഷൻ ബി ആണ് ഇവിടെ ആൻസർ കേട്ടോ. 15th question. Which of these is an age related disorder? അപ്പോൾ പറഞ്ഞാണല്ലേ, tetany അല്ല, gout അല്ല, muscular dystrophy അല്ല, osteoporosis ആണ്. Which is a disorder of skeletal system. അല്ലേ? It leads to the reduction in bone mass and increases the chance of patient getting fractures. Bone mass കുറയുന്നു, fracture ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. Reduced estrogen level is a common cause. കാരണം കുറെ ഈസ്ട്രജന്റെ അളവ് പ്രായം കൂടുന്നതിനനുസരിച്ച് കുറഞ്ഞു വരുന്നു. അത് കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഈസ്ട്രജൻ ഹോർമോണിന്റെ കുറവ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. താങ്ക് യു.